ഇന്ന് പുതിയ കുക്കറും കൊണ്ടാണ് കേട്ടോ കിച്ചണിക്ക് വന്നിട്ടുള്ളത്. പുതിയ പാത്രങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും പുതിയ പാത്രത്തിൽ പുതിയ കുക്കറിൽ നമുക്ക് നല്ല അടിപൊളി ഒരു കുറുമക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുക്കറൊക്കെ ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചെന്ന കുക്കറാണ് കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ വാഷ് ചെയ്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിക്കൂട്ടിൻ്റെ കുറുമ മസാല വെച്ചിട്ടാണ് നമ്മൾ കുറുമക്കറി ഉണ്ടാക്കുന്നത്. ചിക്കൻ കുറുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് കുക്കർ ചൂടായിട്ട് ഞാൻ അതിക്കൊരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സവാള, പിന്നെ അതേപോലെ ഒരു സവാളൻ്റെ പകുതിയും 1.5 സവാള കേട്ടോ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് അതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിൻ്റെ ചേർത്ത് കൊടുത്തു. അതേപോലെ നമ്മളെ കറിക്കൂട്ടിൻ്റെ കുറുമ മസാല 2 സ്പൂണ് ചേർത്ത് കൊടുത്തു. പിന്നെ എരിവിന് പച്ചമുളക് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 200 ഗ്രാം ചിക്കൻ കേട്ടോ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ കറിക്കൂട്ടിൻ്റെ കുറുമ മസാല നമ്മൾ ഈ ഒരു കറിക്ക് ചേർക്കുമ്പം വേറെ സെപ്പറേറ്റ് ആയിട്ട് കുരുമുളക് പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മസാല ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 4 വിസിലും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലും അടുപ്പിച്ചെടുത്തു. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി തുറന്നു നോക്കിയപ്പോൾ അതാ ചിക്കനും കിഴങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാലും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. കറിയിലുള്ള 2-3 കിഴങ്ങിൻ്റെ കഷ്ണം എടുത്തിട്ട് ഉടച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ 1 സ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്തു. ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.